നമസ്കാരം. ലവ് ജിഹാദ് എന്ന ഭീകരത ഇവിടെ ഭാരതത്തിൽ ഇല്ലെന്നൊക്കെയാണ് ഇവിടെ ചിലർ പറയുന്നത്. കേരളത്തിൽ തന്നെ എത്രണമുണ്ട്, ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് എന്നൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെയും ഒക്കെ തന്നെ വാർത്തകൾ കാണാറുണ്ട്. അതിനുവേണ്ടി ഒരു പ്രത്യേക അജണ്ടയും പ്രത്യേക ഒരു ഭീകരവാദ നിലപാടുമൊക്കെ സ്വീകരിക്കുന്ന ഭീകര സംഘടനകൾ ഇവിടെ നിർബാധം പ്രവർത്തിക്കുന്നു എന്ന് എത്രയോ കാലമായി നമുക്കറിയാവുന്ന കാര്യമാണ്. നമുക്ക് ഉത്തർപ്രദേശിലേക്ക് പോകാം. ഉത്തർപ്രദേശ് ഭരണമികവിൽ ഇവിടെ ചില ആളുകളുടെ കണ്ണിൽ ഏറ്റവും പിന്നിലാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഭരണമികവിലും കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിലും ഭീകരതയ്ക്കെതിരെ പോരാടുന്നതിലും യു പിയിലെ യോഗി ആദിത്യനാഥ് സർക്കാർ എന്നും മുന്നിൽ തന്നെയാണ് എന്ന് വ്യക്തമാകുന്നു. ഇതാ ലവ് ജിഹാദ് എന്ന ഭീകരതയ്ക്കെതിരെ ശക്തമായ താക്കീതുമായി, കല്ലെപ്പിളർക്കുന്ന കൽപ്പനയുമായി, അതിശക്തമായ മുന്നറിയിപ്പുമായി യോഗി ആദിത്യനാഥ് എന്ന മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നു. ഇത് തീർച്ചയായും നമ്മൾ അംഗീകരിക്കേണ്ട വിഷയമാണ്. ഇത്രയും ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കണമെങ്കിൽ അത് ഇച്ഛാശക്തി കൊണ്ടും അവനവന്റെ നട്ടലിന്റെ ബലം കൊണ്ടും മാത്രമേ കഴിയൂ. ഇത് യോഗി ആദിത്യനാഥ് മഹാരാജ്ജിയാണ്. അദ്ദേഹത്തിന് എന്താണ്, ഏതാണ്, എങ്ങനെയാണ് എന്ന് വ്യക്തമായി അറിയാവുന്ന വ്യക്തിയുമാണ്. നമുക്കതിന്റെ വിശദാംശങ്ങൾ ഒന്ന് നോക്കാം. ലവ് ജിഹാദിന് തുനിഞ്ഞിറങ്ങുന്നവർക്ക് ശക്തമായ താക്കീത് നൽകി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മഹാരാജ്ജി. അലഹബാദ് ഹൈക്കോടതിയുടെ വിധിയുടെ തൊട്ടുപിറകെയാണ് മുഖ്യമന്ത്രി ഈ താക്കീത് നൽകിയത്. എന്താണ് പറഞ്ഞത്? സ്വന്തം വ്യക്തി വിവരങ്ങൾ മറച്ചുവെച്ചുകൊണ്ട് ആരെങ്കിലും ഞങ്ങളുടെ സഹോദരിമാരുടെ അഭിമാനം വെച്ച് കളിച്ചാൽ ഞാൻ അവർക്ക് താക്കീത് നൽകുന്നു, നിങ്ങൾ നിങ്ങളുടെ തീരുമാനം പുനഃപരിശോധിച്ചില്ലെങ്കിൽ രാം നാം സത്യഹേ എന്ന് ചൊല്ലിക്കൊണ്ട് അന്ത്യയാത്ര നടത്തേണ്ടി വരും എന്ന ശക്തമായ താക്കീതാണ് യു പി മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ജോൺപൂരിൽ ഒരു റാലിക്കിടെ സംസാരിക്കുകയായിരുന്നു യോഗി ആദിത്യനാഥ് മഹാരാജ്ജി. ഒന്നുകൂടി പറയാം, അദ്ദേഹം പറഞ്ഞത് സ്വന്തം വ്യക്തി വിവരങ്ങൾ മറച്ചുവെച്ചുകൊണ്ട് ആരെങ്കിലും ഞങ്ങളുടെ സഹോദരിമാരുടെ അഭിമാനം വെച്ച് കളിച്ചാൽ അവർക്ക് താക്കീത് നൽകുന്നു, നിങ്ങൾ നിങ്ങളുടെ തീരുമാനം പുനഃപരിശോധിക്കേണ്ടി വരും, അല്ലെങ്കിൽ രാം നാം സത്യഹേ എന്ന് പറഞ്ഞുകൊണ്ട് അന്ത്യയാത്ര നടത്തേണ്ടി വരും. ഭീകരതയ്ക്കെതിരെ ഒരു സന്ധിയില്ലാ സമരം, ഭീകരതയ്ക്കെതിരെ ഒരു ഇടപാടിനോ ഒരു വിട്ടുവീഴ്ചയ്ക്കോ ഇല്ലാത്ത ശക്തമായ താക്കീത്. ഇങ്ങനെ താക്കീത് നൽകാൻ ഇവിടെ എത്ര മുഖ്യമന്ത്രിമാർക്ക് കഴിയും എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. സംസ്ഥാനത്ത് നടക്കുന്ന ലവ് ജിഹാദിനെ നേരിടാൻ അതിശക്തമായ നിയമം കൊണ്ടുവരുമെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. ഒപ്പം ലവ് ജിഹാദിൽ ഏർപ്പെടുന്നവരുടെ ചിത്രങ്ങൾ ഉത്തർപ്രദേശിലെ തെരുവുകളിൽ പതിക്കും. വിവാഹം എന്ന ഒറ്റ ഉദ്ദേശത്തിന് വേണ്ടി മാത്രം മതം മാറുന്നത് നിയമപരമായി അംഗീകരിക്കാനാകില്ലെന്ന് അലഹബാദ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിറകെയാണ് യോഗിയുടെ കർശനമായ താക്കീത്. ലവ് ജിഹാദ് കേസുകൾ ഏറ്റവും അധികം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു ഉത്തർപ്രദേശ്. ഇത് വ്യക്തമാക്കിക്കൊണ്ട് ഇത് അദ്ദേഹത്തിന്റെ ട്വീറ്റും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ വ്യക്തമായി ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. രാം നാം സത്യ ജേർണി വിൽ ബിഗിൻ. Allahabad High Court, the High Court says religious conversation is necessary for marriage. Government will also work to curb Lav Jihad. We'll make a law. I want those who conceal identity and play with our sisters. Respect. If you don't mend your ways, your Ram Nam Satya journey will ബിഗിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രസ്താവന, ഈ ശക്തമായ ഒരു താക്കീത്. ഇത്തരത്തിൽ താക്കീത് നൽകിയാൽ മാത്രമല്ല പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കി കാണിച്ച ചരിത്രം കൂടിയുണ്ട് യോഗി ആദിത്യനാഥ് മഹാരാജ്ജിക്ക്. അദ്ദേഹം പറഞ്ഞാൽ പറഞ്ഞതാണ്, പറഞ്ഞത് പറഞ്ഞതുപോലെ ചെയ്തിരിക്കും. ഇവിടെ പാവപ്പെട്ട പെൺകുട്ടികളെ ഇങ്ങനെ പ്രേമിച്ച്, പ്രേമം നടിച്ച്, മതം മാറ്റി അല്ലെങ്കിൽ ഉപദ്രവിച്ച് അവരുടെ സ്വത്ത് തട്ടിയെടുത്ത് അവരെ വഴിയിൽ ഉപേക്ഷിക്കുന്ന, അവരെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് പലർക്കും കാഴ്ചവെക്കുന്ന, അവരെ കൊല്ലാതെ കൊല്ലുന്ന, അവരെ തല്ലിക്കൊല്ലുന്ന ഈ ഓരോരുത്തർക്കുമുള്ള താക്കീതാണ്, മതഭീകരതയുടെ വികൃതമായ മുഖമായ ലവ് ജിഹാദിനെതിരെയുള്ള ശക്തമായ താക്കീതാണ് യോഗി ആദിത്യനാഥ് മഹാരാജ്ജി നൽകിയിരിക്കുന്നത്. ഇത് നടപ്പിലാക്കി കാണിക്കാൻ കേൾപ്പുള്ള ഒരു മുഖ്യമന്ത്രി കൂടിയാണ് അദ്ദേഹം. ഇത് രാജ്യം മുഴുവൻ ഉയരേണ്ട ഒരു മുദ്രാവാക്യമാണ്. ഈ ലവ് ജിഹാദ് പോലെയുള്ള മതഭീകരവാദികളുടെ ഈ ഒരു താന്തോന്നിത്തരത്തിനും തെമ്മാടിത്തരത്തിനും എതിരെ ഭാരതത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ഒരുമിച്ച് നിൽക്കണം എന്നതിന്റെ ഒരു സൂചന കൂടിയാണ് അദ്ദേഹം നൽകുന്നത്. തീർച്ചയായും ഇത് പാലിക്കപ്പെടേണ്ടതാണ്, ഇത് പ്രാവർത്തികമാക്കപ്പെടേണ്ടതാണ്. രാജ്യം മതഭീകരതയിൽ നിന്ന് മുക്തമാകണം. ഇവിടെ ഓരോ മതത്തിലും ഓരോ വിശ്വാസങ്ങൾക്കനുസരിച്ചും ജീവിക്കാൻ ഓരോ വ്യക്തികൾക്കും സ്വാതന്ത്ര്യമുണ്ട്. അതിലേക്ക് കടന്നു കയറി ഇവിടെ പെർഫ്യൂമും കാറും ബൈക്കും മൊബൈൽ ഫോണുമായി കറങ്ങി നടക്കുന്ന ഇവിടുത്തെ ചില തെണ്ടിപ്പിള്ളർ ഇവന്മാരെയാണ് ഇതിലേക്ക് പറഞ്ഞുവിടുന്നത്. ഇവന്മാരെ ഇവിടെ രാം നാം സത്യഹേ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോകേണ്ടി വരും, ജീവിതം അവസാനിപ്പിക്കേണ്ടി വരും എന്ന താക്കീതാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മഹാരാജ്ജി നൽകിയിരിക്കുന്നത്. ഈ താക്കീത് ഇതൊരു താക്കീതാണ്. ഈ താക്കീത് ഇന്ത്യ മുഴുവൻ നടപ്പിലാക്കണം, ഇന്ത്യ മുഴുവൻ ഈ മതഭീകരതയ്ക്കെതിരെ ഒന്നിച്ചു നിൽക്കണം എന്നതിന്റെ സൂചനകളിലേക്ക് കൂടിയാണ് ഈ കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.